പണ്ട് ത്രേതായുഗത്തിൽ ഭൂലോകത്ത് രാമരാവണ യുദ്ധം നടക്കുമ്പോൾ ദാരികാപുരിയിൽ ഭദ്രകാളിയും ദാരികാസുരനും തമ്മിൽ പരസ്പരം പോരാടുകയായിരുന്നു പോലും. അതുകൊണ്ട് യുദ്ധങ്ങളുടെ യുദ്ധമായ ആ മഹായുദ്ധം കാണാൻ മറ്റ് ദേവീദേവന്മാർക്കൊപ്പം ദേവലോകത്തണിനിരക്കാൻ ശിവപുത്രിക്ക് അന്ന് കഴിഞ്ഞില്ല. ആ ഖേദം തീർക്കാൻ മകൾക്ക് രാമകഥ കണ്ടനുഭവിക്കാൻ പാകത്തിനൊരു പാഠം രചിക്കാൻ പ്രാപ്തിയുള്ള കമ്പരെ മുക്കണ്ണൻ സൃഷ്ടിച്ചുവെന്നും ആ കമ്പരുടെ രാമായണമാണ് ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ ആണ്ടോടാണ്ട് ആടിവരുന്ന തോൽപ്പാവക്കൂത്തിലെ നിഴലാട്ടത്തിലൂടെ വെളിവാകുന്നതെന്നുമാണ് കഥ. മറ്റെല്ലാ ക്ഷേത്രാനുഷ്ഠാനങ്ങളിലും എന്ന പോലെ പാവക്കൂത്തും കാലാന്തരത്തിൽ ഒരു പ്രകടനകലയായി പരിണമിച്ചു. അത് കൂടുതൽ സംക്ഷിപ്തവും ജനകീയവുമായി. ക്ഷേത്രാങ്കണങ്ങളിൽ നിന്ന് ബഹുദൂരം സഞ്ചരിച്ച് ദേശദേശാന്തരങ്ങളിൽ കലാമേളകളെ അലങ്കരിച്ചു. വേറിട്ട കാഴ്ചകളിൽ ഇപ്പോൾ തോൽപ്പാവക്കൂത്തിന്റെ ആചാര്യൻ വിശ്വനാഥ പുലവർ സംസാരിക്കുന്നു. ഞാൻ പാരമ്പര്യമായി 15 തലമുറകളധികമായിട്ടുള്ള തോൽപ്പാവക്കൂത്ത് കുടുംബത്തിലെ ഒരു കലാകാരനാണ്. ഞാൻ 5 വയസ്സിൽ തന്നെ ഈ തോൽപ്പാവക്കൂത്ത് അച്ഛൻ്റെ കീഴിൽ പഠിച്ചു വന്നു. 7-8 വയസ്സായപ്പോൾ പഠിച്ച പാട്ടുകൾ അവതരിപ്പിക്കുവാനും കൂടുതൽ പഠിക്കുവാനുമായി കൂത്തുമാടങ്ങളിലേക്ക് അച്ഛൻ്റെ കൂടെ മകരം മാസം മുതൽ ഇടവ മാസം വരെ, ജനുവരി മുതൽ മെയ് മാസം വരെയാണ് തോൽപ്പാവക്കൂത്ത്. അത് കഴിഞ്ഞാൽ സാധാരണ കൃഷിപ്പണികളിൽ ഏർപ്പെടുകയാണ് പതിവ്. വൈകുന്നേരം 7-8 മണിക്ക് ഭക്ഷണം കഴിഞ്ഞ് കൂത്തുമാടത്തിൽ എത്താറുണ്ട്. അവിടെ എത്തിയ ശേഷം കൂത്ത് തുടങ്ങുന്നതിന് മുൻപുള്ള പ്രാരംഭ ചടങ്ങുകൾ ഒരുപാടുണ്ട്. ആയപ്പട കഴിച്ചിടുക, പാവകൾ നിരത്തുക, മറ്റുള്ളതായ ചടങ്ങുകൾ എല്ലാം കഴിഞ്ഞ് 9-9.5 മണിക്ക് കൂത്തുമാടം കൊട്ടിക്കയറുക എന്ന ചടങ്ങാണ്. 9:30 മണിക്ക് കൂത്തുമാടത്തിൽ കൊട്ടിക്കയറി കഴിഞ്ഞാൽ അവിടെ ഒരു കേളി, പിന്നെ കൂത്തു തുടങ്ങുകയായി പുലരും വരെ 6 മണിവരെ, 6:30, 7 മണിവരെ എല്ലാം കൂത്ത് പണ്ടുകാലത്ത് എൻ്റെ ചെറുപ്പകാലത്ത് നടന്നിരുന്നു. ഇന്ന് ആ അവസ്ഥയിൽ നിന്നും വളരെയധികം മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പോൾ പല സ്ഥലങ്ങളിലും പല കൂത്തുമാടങ്ങളിലും 10 മണിക്ക് മുതൽ 4 മണിവരെ, 3 മണിവരെയായി ചുരുങ്ങി കഴിഞ്ഞു. പല സ്ഥലങ്ങളിലും 3 മണിക്കൂർ വരെ കൂത്ത് നടന്നു വരുന്ന ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആര്യങ്കാവ്, ചെറുപ്പുളശ്ശേരി പുത്തനാലിക്കൽ, കൂരത്ര മാരിയമ്മൻ കോവിൽ, അതുമാതിരി കുറച്ച് ക്ഷേത്രങ്ങളിലെല്ലാം, മനിശ്ശേരി, കിള്ളിക്കാവ് മുതലായ ക്ഷേത്രങ്ങളെല്ലാം രാത്രി 9-10 മണി മുതൽ രാവിലെ 4-5 മണി വരെ ഇപ്പോഴും ഞങ്ങൾ കൂത്ത് അതേപടി നടത്തിക്കൊണ്ടുവരുന്നു. പാലക്കാട് ജില്ലയിൽ ഷൊർണൂർ, കവളപ്പാറ, കൂനത്തറയിൽ കൃഷ്ണൻകുട്ടി പുലവരുടെയും ഗോമതി അമ്മയുടെയും മകൻ വിശ്വനാഥ പുലവരുടെ ബാല്യകാല സ്മരണകളിൽ മുഴുവൻ തോൽപ്പാവകളും രാമായണ കഥയും കൂത്തുമാടങ്ങളും നിറഞ്ഞു നിൽക്കുന്നു. ആര്യൻകാവ് അമ്പലത്തിൽ കൂത്തു നടത്താൻ കവളപ്പാറ തമ്പുരാൻ പണ്ട് പണ്ടെന്നോ കമ്പരുടെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പുലവരുടെ മുൻതലമുറക്കാർ വള്ളുവനാടൻ ഗ്രാമങ്ങളിൽ ദേവീക്ഷേത്രങ്ങളിലെ ഉത്സവരാവുകളെ ശബ്ദമുഖരിതവും ജനസാന്ദ്രവുമാക്കി കൊഴുപ്പിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. 42 അടി ചതുരത്തിൽ കൂത്തുമാടവും 200-ഓളം തോൽപ്പാവകളും 40-ലധികം കൂത്തുകാരും ചെണ്ടയും മദ്ദളവും ഇലത്താളവും എഴുപറയും ശംഖും കുഴലും ആവശ്യമായിരുന്നു ആഴ്ചകളോളം നീണ്ടു നിൽക്കുന്ന രാമകഥാഖ്യാനം പൂർണ്ണമായും ആടിത്തീർക്കാൻ. ക്രമേണ ഭക്തിയുടെയും ആസ്വാദനത്തിന്റെയും രീതികൾ മാറി. പാവക്കൂത്തിനെ സംരക്ഷിക്കാൻ കൃഷ്ണൻകുട്ടി പുലവരും സംഘവും പുതിയ മാർഗങ്ങൾ തേടി. പാവനിർമ്മിതിയിൽ സ്ത്രീകൾക്കുണ്ടായിരുന്ന വിലക്ക് എടുത്തു കളഞ്ഞു. കൂത്തുപാട്ടിൽ രാമനെ കൂടാതെ മറ്റവതാരങ്ങൾക്കും ശ്രീബുദ്ധനും സമകാലീന രാഷ്ട്രീയക്കാരനും സ്ഥാനം കൊടുത്തു. കാലദേശങ്ങൾക്കനുസരിച്ച് അവതരണ സമയങ്ങളിൽ മാറ്റം വരുത്തി. ഇപ്പോൾ വിശ്വനാഥ പുലവരും പിതാവിന്റെ വഴി തുടരുന്നു. കവളപ്പാറ കൊട്ടാരത്തിലെ മൂപ്പിൽ നായർ ആണ് ഞങ്ങളെ തോൽപ്പാവക്കുത്ത് കലാകാരന്മാരെ കൂനത്തറയിൽ കൊണ്ടുവന്ന് ആദ്യമായി ഇവിടെ ഇരുത്തിയതും. അതുപോലെ തന്നെ ഞങ്ങൾക്ക് പ്രത്യേക പല സുഖ സൗകര്യങ്ങളും അവിടെ നിന്ന് കിട്ടുകയുണ്ടായി. കൂത്ത് നടത്തുവാൻ വേണ്ടി മാത്രമാണ് ഞങ്ങൾ ഇവിടെ എത്തിച്ചേർന്നത്. അതുപോലെ തന്നെ ഇന്ന് കേരളത്തിൽ പാലക്കാട്, തൃശ്ശൂർ, മലപ്പുറം എന്നീ മധ്യ കേരളത്തിൽ
107 ഏകദേശം കൂത്തുമാടങ്ങൾ ഇപ്പോഴും കൂത്തു നടന്നു വരുന്നു. എന്നിരുന്നാലും കവളപ്പാറ കൊട്ടാരത്തിൻ്റെ അധീനതയിലുള്ള ആര്യങ്കാവ് ക്ഷേത്രത്തിൽ മാത്രമാണ് ശ്രീരാമ ജനനം മുതൽ ശ്രീരാമ പട്ടാഭിഷേകം വരെ 21 ദിവസങ്ങളിലായി ബാലകാന്ഡം, അയോധ്യകാന്ഡം, ആരണ്യകാന്ഡം, കിഷ്കിന്ധകാന്ഡം, സുന്ദരകാന്ഡം, യുദ്ധകാന്ഡം എന്നീ 6 കാന്ഡങ്ങളും നടത്തി വരുന്ന കേരളത്തിലെ ഏക ക്ഷേത്രമാണ് ആര്യങ്കാവ്. കൂത്തുമാടം സാധാരണഗതിയിൽ 42 കളരി എന്നാണ് ഇതിനെ അറിയപ്പെടുക. 42 എന്നുള്ള പുതിയ സ്കെയിലിൻ്റെ അളവ് പ്രകാരമല്ല, 42 കളരി എന്നുള്ള പഴയ 6 കണക്കാണ്. കളരി അഭ്യാസികളുടെ ആ കളരി, ജ്യോതിഷന്മാരുടെ കളരി, ഈ തോൽപ്പാവക്കുത്തിൻ്റെ കളരി, കൂത്തുമാടമെല്ലാം ഒരേ അളവ് തന്നെയാണ്. 42 കളരി എന്നാണ് ഇതിന് പറയപ്പെടുക. ചില സ്ഥലങ്ങളിൽ കൂത്തുമാടം, കൂത്തമ്പലം, ഇങ്ങനെ പല പേരുകളിൽ ഇതറിയപ്പെടുന്നു. കൂത്തുമാടത്തിൻ്റെ മുന്നിലായി ഒരു തറയുണ്ടാകും. അതിൽ ഭഗവതി ഇരുന്ന് കൂത്തു കാണുക എന്നുള്ള സങ്കല്പമാണ്. പിന്നിലായി ഭഗവതിക്ക് ഇരുന്ന് കൂത്തു കാണുവാൻ വേണ്ടി കുടിൽ കെട്ടുക എന്നൊരു സമ്പ്രദായം പല ക്ഷേത്രങ്ങളിലും ഇന്നും നിലവിലുണ്ട്. ഭഗവതി ഓലക്കുടലിലിരുന്ന് നേരം പുലരുവോളം കൂത്തു കാണുന്നു എന്നാണ് ഇതിൻ്റെ സങ്കല്പം. 2000-2500 പേർ വരെ ഒരേ സമയം ഇരുന്ന് കൂത്തു കണ്ടിരുന്നൊരു കാലമുണ്ടായിരുന്നു. ഇന്ന് പാടേയില്ല എന്ന് തന്നെ പറയാം. പണ്ട് തോൽപ്പാവക്കൂത്ത് പണ്ഡിത പാമര ഭേദമന്യേ കൂത്ത് ആസ്വദിച്ചിരുന്നു. തോൽപ്പാവക്കൂത്തിൽ രാമായണം കഥയാണ് അവതരിപ്പിച്ചു വരുന്നത്. ആദ്യം സംസ്കൃതത്തിലുള്ള രാമായണമായിരുന്നു എന്ന് പറയപ്പെടുന്നു. 1200 വർഷം മുൻപേ കമ്പൻ രാമായണം എഴുതിയ ശേഷം കമ്പരാമായണത്തിൽ ഏകദേശം 3000 തമിഴ് ശ്ലോകങ്ങളും അത് മൂലഗ്രന്ഥമായി എടുത്ത് തർക്കം, വേദം, ശാസ്ത്രം, ഇതിഹാസം, പുരാണം, രാഷ്ട്രമീമാംസ, ലോകത്തിലുള്ള എന്തെല്ലാം വിഷയങ്ങളുണ്ടോ അതെല്ലാം ഈ തോൽപ്പാവക്കൂത്തിൽ ഉൾപ്പെടുത്തി അവതരിപ്പിക്കുകയാണ് പതിവ്. തോൽപ്പാവക്കൂത്ത് അവതരണ സമയത്ത് മലയാളത്തിലെ ചില വാക്കുകളെല്ലാം വരാറുണ്ട് എന്ന് മാത്രം. ക്ഷേത്രങ്ങളിൽ മുഴുവൻ ഞങ്ങൾ തോൽപ്പാവക്കൂത്ത് ലൈവായി പാടുക തന്നെയാണ് ചെയ്യുന്നത്. പണ്ടുകാലത്ത് ഒരു കൂത്തുമാടത്തിൽ 16 കലാകാരന്മാരുണ്ടായിരുന്നു. ഇതിനെ മദ്ദളം, ചെണ്ട, എഴുവറ, താളം, കുഴൽ, ശംഖ് ഇവയെല്ലാം ആവശ്യമാണ്. പ്രധാന കൂത്തുപലവന്മാർ 4 ചുരുങ്ങിയതുണ്ടായിരുന്നു. അതുപോലെ തന്നെ പാവ പിടിക്കുവാൻ 4 പിൻപാട്ട് പാടുവാൻ 2, അങ്ങനെ 8 കലാകാരന്മാർ ഒരേ സമയത്ത് 2 ഷിഫ്റ്റുകളിലായി ആണ് കൂത്ത് നടത്തി വന്നിരുന്നത്. ഇന്നിപ്പോൾ അതെല്ലാം മാറി ഒരു കൂത്തുമാടത്തിൽ 2 മാത്രമായി മാറിയിരിക്കുന്നു. 2 ആ വഴിപാട് നടത്തുക എന്നുള്ള സ്ഥിതിയിലേക്ക് വളരെ പിന്നോക്കം പോയിരിക്കുന്നു. ഏറ്റവും പ്രധാനമായിട്ടൊരു കാര്യം എന്താ വെച്ചാൽ, പണ്ടത്തെ കാലത്തെ അപേക്ഷിച്ചിട്ട് ഇന്ന് കൂത്ത് കാണാൻ ആൾക്കാരില്ല. അതൊരു പ്രധാന ഘടകമാണ്. പക്ഷെ എന്നാലും ഈ ഞാനൊരു പ്രാവശ്യം അദ്ദേഹത്തിനോട് ചോദിച്ചിട്ടുണ്ട്, ഈ ഇത്രയൊന്നും ആൾക്കാരില്ലാത്ത സമയത്ത് ഒരാളും മുന്നിൽ കാണാനില്ലാതെ എന്താ ഈ കൂത്ത് പറയണമെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ആരും ഉണ്ടാവണമെന്ന് നിർബന്ധമില്ല, ദേവിക്ക് കേൾക്കാനാണ് ഞങ്ങൾ പറയണത്, ആ ദേവി അത് കേട്ടോളും, അതുകൊണ്ട് ഞങ്ങളത് പൂർണ്ണമായിട്ടും പറയുന്നതാണ്. അപ്പം അതുകൊണ്ട് ഈ വിശ്വനാഥ പുലവരും അദ്ദേഹത്തിൻ്റെ മകനും മേടം 2 മുതൽ മേടം 12 ആ സ്ഥിരമായിട്ട് ഒരു ആ സേതുബന്ധം മുതൽ പട്ടാഭിഷേകം വരെ വളരെ ഭംഗിയായ രീതിയിൽ ആ കൂത്ത് അവതരിപ്പിക്കുന്നുണ്ട്. ാളം കൊന്നക്കൊമ്പ പെരുമ്പറച്ചാദ്യാഘോഷങ്ങളെ മുഴക്കി ഓതുടങ്ങിക്കൊള്ളുങ്ങൾ പടകളെ. മരപുരി മാൻതോൽ ദർബൈ വഴങ്ങും ആ ശനങ്ങൾ മൂന്തിൽ എന്നുള്ള ശ്ലോകം തന്നെയുണ്ട്. അപ്പൊ മരപുരി മാൻതോൽ ദർബ മുതലായ വസ്തുക്കളെല്ലാം വളരെ പരിശുദ്ധമാണ് എന്നുള്ളത് കൊണ്ട് പണ്ടുകാലത്ത് എല്ലാ പാവകളും മാൻതോലിലാണ് നിർമ്മിച്ചിരുന്നത്. ആ പാവകൾ തന്നെ 300-400 വർഷം പഴക്കമായ പാവകൾ ഇന്നും എൻ്റെ ശേഖരത്തിൽ ഉണ്ട്. ഇന്ന് മാൻതോൽ കിട്ടാത്ത അവസ്ഥയായതുകൊണ്ട് കാളത്തോലും ആടിൻ്റെ തോലുമാണ് പാവകൾ നിർമ്മിക്കുവാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. ഞങ്ങൾ പല പരീക്ഷണങ്ങളും ഞങ്ങളുടെ സ്ഥാപനം നടത്തി വരുന്നുണ്ട്. തോലിന് പകരം മറ്റുള്ള പുതിയ പുതിയ പല വസ്തുക്കളും ഞങ്ങൾ ഉപയോഗിച്ച് നോക്കി. അതൊന്നും തന്നെ തോലിൻ്റെതായ ഒരു സുഖവും അതുപോലെ തന്നെ ലോങ് ലൈഫും ഇല്ല എന്ന് തോന്നുന്നത് കൊണ്ട് വീണ്ടും ഞങ്ങൾ തോലുകൊണ്ട് തന്നെയാണ് പാവകളെ ഇപ്പോഴും നിർമ്മിച്ചു വരുന്നത്. ദീർഘകാലമായ മകരം തൊട്ട് ഇടവത്തോളം
ഏതാണ്ട് 5 മാസക്കാലമാണ് കൂത്തുകാലം. അതുകൊണ്ട് മാത്രം കുടുംബം പുലരാൻ പറ്റാത്തതിനാലും സാങ്കേതിക തികവുള്ള പുതിയ കലാരൂപങ്ങൾക്ക് ക്ഷേത്രകലകൾ അനിവാര്യമായും ഒഴിഞ്ഞുകൊടുക്കേണ്ടി വന്നതുകൊണ്ടും കൂത്തുകാർ വേറെ തൊഴിലുകളിലേക്ക് തിരിഞ്ഞു. ബികോം ബിരുദക്കാരനായ വിശ്വനാഥൻ പോസ്റ്റ് മാസ്റ്ററുമാണ്, കൃഷിക്കാരനുമാണ്. അതൊന്നും പക്ഷേ പുലവർക്കാവശ്യമായ ജ്ഞാന സമ്പാദനത്തിനോ പരിശീലനത്തിനോ ഡെമോൺസ്ട്രേഷൻ ക്ലാസുകൾക്കോ ദേശീയവും അന്തർദേശീയവുമായ കൂത്തുത്സവങ്ങളിൽ പങ്കെടുക്കുന്നതിനോ തടസ്സമാവുന്നില്ല. ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ 3 വളരെയധികം ഞാൻ ആത്മാർത്ഥതയോടുകൂടി ചെയ്യുന്നു എന്ന് തന്നെ എനിക്ക് പറയാൻ പറ്റും. ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്ററാണ് നാട്ടിൽ കൂനത്തറ. 30 വർഷത്തോളമായി അതിൽ തന്നെ നിൽക്കുന്നു. അതുപോലെ തന്നെ ജനുവരി മാസം മുതൽ മെയ് മാസം വരെ ക്ഷേത്രങ്ങളിൽ വളരെ ചെറുപ്പം മുതൽ അച്ഛൻ്റെ ഒപ്പവും അതുപോലെ തന്നെ അച്ഛൻ്റെ സുഹൃത്തുക്കളായ ഒരുപാട് കലാകാരന്മാരുടെ കൂടെ തൊൽപ്പാവക്കൂത്ത് പഠിക്കലും പരിചയവുമായി നടന്നു. പിന്നെ കൂത്ത് കഴിഞ്ഞാൽ കൃഷി പണിയിൽ വ്യാപൃതനാവുകയാണ് പതിവ്. അതുപോലെ തന്നെ രാവിലെയും വൈകുന്നേരവും ഈ കൂത്തിൻ്റെ ശ്ലോകങ്ങൾ പഠിക്കുകയും പഠിപ്പിക്കുകയും ഇപ്പോഴും ചെയ്തു വരുന്നു. കല്യാണം കഴിഞ്ഞപ്പോൾ ഇവിടെ ഒരു കൂത്ത് ക്ലാസ് ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഒരു ഡൽഹിയിൽ നിന്നൊരു ഇതുണ്ടായിരുന്നു. അമ്മാവനാണ് അതിൻ്റെ മാസ്റ്റർ. അപ്പം ഞാനതിൽ പാവ കൊത്താൻ വേണ്ടിയിട്ട് പാവ കൊത്തിയിട്ട് അവരന്ന് സ്പെയിൻ പോയപ്പോൾ പാവേനെ കൊണ്ടുപോയിട്ട് സെയിൽസ് ചെയ്തിട്ട് അമ്മാവൻ കൂടുന്ന ആ പൈസേനെ എൻ്റെ കയ്യിൽ തന്നെ ഏൽപ്പിച്ചു. അപ്പം അത് പൈസ കിട്ടിയപ്പോൾ നമുക്ക് ഒന്നും കൂടെ അതിന് വേണ്ടിയിട്ടാണ് മൂപ്പറ അത് ചെയ്തത്. അപ്പോൾ ഒന്നും കൂടെ അതിന് താല്പര്യമായി. അപ്പോൾ അമ്മാവന് നല്ല ഇതിലൊക്കെ ഇഷ്ടമാണ്. ആള് പറയും സ്ത്രീകൾ അടുക്കളയിൽ ഒതുങ്ങിയിരിക്കേണ്ടവരല്ല, ഇതൊക്കെ ഒരുപാട് പുരോഗമിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് താല്പര്യം ഉണ്ട്. നീ പാവ കൊത്താനൊക്കെ കൂടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പാവകൾ ഉണ്ടാക്കും. തൊൽപ്പാവക്കൂത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി ഒരുപാട് പേർ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാലും തൊൽപ്പാവക്കൂത്തിന് അംഗീകാരം കിട്ടിയത് പോരാ എന്ന് തന്നെ പറയാം. തൊൽപ്പാവക്കൂത്ത് ഒരു കാലത്ത് ആ നാട്ടിലെ നാട്ടുരാജാക്കന്മാരും മുപ്പിൽ നായർ നാട്ടുപ്രമാണിമാരെല്ലാം അകമഴിഞ്ഞ് തൊൽപ്പാവക്കൂത്തിനെ സഹായിച്ചിരുന്നു. ഇന്ന് ആ ഒരു അവസ്ഥ ഏത് ക്ഷേത്രങ്ങളിൽ നിന്നും ലഭിക്കുന്നില്ല. പുലവർ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അർത്ഥം തമിഴ് വേടെ സ്കോളർ പണ്ഡിതൻ എന്നാണ്. തൊൽപ്പാവക്കൂത്ത് 20-25 വർഷം പഠിച്ചാൽ മാത്രമേ ഈ അംഗീകാരം പണ്ട് കാലങ്ങളെല്ലാം ലഭിച്ചിരുന്നുള്ളൂ. ഇന്നിപ്പോൾ അതെല്ലാം വളരെ മാറ്റം വന്നിട്ടുണ്ട്. നമ്മുടെ അച്ഛൻ ചെറുപ്പം മുതൽക്ക പഠിപ്പിച്ചു വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പുറമെ ഈ കൂത്ത് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ കൃഷിപ്പണിയായിരുന്നു പിന്നെ അടുത്ത പണി. അപ്പം ഈ കൃഷിപ്പണിയിൽ ഈ വരമ്പ് ഇറക്കുമ്പോഴും വരമ്പ് വയ്ക്കുമ്പോഴും കന്ന് കൂട്ടിക്കൊണ്ടിരിക്കുമ്പോഴും അച്ഛനൊപ്പം പൂട്ടാൻ കൂടിയിട്ടുണ്ടായിരുന്നു, കന്ന് പൂട്ടാൻ. ആ സമയത്ത് അച്ഛന് ഈ പാട്ടുകൾ ഇങ്ങനെ പറയും, നമ്മളെ കൊണ്ട് ചെല്ലിക്കണം എന്നൊക്കെ. അപ്പം നമുക്കത് പെട്ടെന്ന് ഓർമ്മ കിട്ടാൻ, അപ്പം നമ്മൾ എന്ത് അച്ഛനെ കാണാണ്ട് ഒരു കടലാസിൽ ഈ പാട്ടുകൾ ഇങ്ങനെ എഴുതിയിടും. അപ്പം ഈ കരി പിടിച്ച് പൂട്ടുന്ന സമയത്ത് ഈ പാട്ടെടുത്തിങ്ങനെ വായിക്കും. ഒരു 4 പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് കാണാണ്ട് പറയുക പറയും. പിന്നെ ഈ തോല് വെട്ടുമ്പോഴും തോലെടുത്ത് കണ്ടത്തിലേക്ക് ഇട്ട് അങ്ങനെയൊക്കെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എപ്പോഴാണ് മനസ്സിലായ ഒരു കാര്യം എന്താ വെച്ചാൽ, കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലും ഇന്ത്യക്ക് പുറത്തും വ്യത്യസ്തമായ രീതിയിൽ പാവക്കൂത്തുകൾ നടക്കുന്നുണ്ടെന്നുള്ള കാര്യം ഇന്നാണ് ബോധ്യപ്പെട്ടത്. ഇപ്പം ഇന്നത്തെ ഈ വർക്ക്ഷോപ്പിൽ നമ്മുടെ തിയേറ്റർ വില്ലേജിൻ്റെയും മറ്റു കുട്ടികൾക്ക് പാവക്കൂത്തിനെ കുറിച്ചുള്ള ഒരു നല്ലൊരു ശില്പശാല നടത്താൻ സാധിച്ചു. അത് വളരെ നല്ല രീതിയിൽ അത് അവതരിപ്പിക്കാനും മനസ്സിലാക്കി കൊടുക്കാനും പുലവർക്ക് സാധിച്ചു എന്നുള്ളതാണ് ഇന്നത്തെ വർക്ക്ഷോപ്പിന്റെ പ്രത്യേകത. ക്ഷേത്രാങ്കണങ്ങളിൽ നിന്ന് പുറത്തു കടന്നപ്പോഴാണ് ഒരർത്ഥത്തിൽ തോൽപ്പാവക്കുത്ത് സാർവലൗകികമായി ശ്രദ്ധിക്കപ്പെട്ടത്. കൂത്തുമാടത്തിൽ നിഴൽ രൂപങ്ങളിൽ ആടിക്കളിക്കുന്ന പാവകളെ മാൻതോലിൽ സൃഷ്ടിച്ചെടുക്കുന്നത് കലാവിരുതുള്ള കരങ്ങൾക്ക് മാത്രം സാധ്യമാകുന്ന ഒരു പ്രക്രിയയാണ്. കൂനത്തറയിലെ വിശ്വനാഥപുലവരും കുടുംബവും കൊത്തിയെടുത്ത തോൽ ശില്പങ്ങൾ ഇന്ന് ലോകത്തിന്റെ നാനാഭാഗങ്ങളിലും പാവക്കൂത്ത് ആഘോഷങ്ങളിലും മറ്റ് പ്രകടന കലകളിലും നൃത്തം ചെയ്യുന്നു. പക്ഷേ വെല്ലുവിളികൾ ഏറെയുണ്ട്. 400-ലേറെ വർഷം കേടുകൂടാതിരിക്കുന്ന മാൻതോലാണ് കൂത്തുപാവകൾക്ക് അനുയോജ്യമായ ഏറ്റവും നല്ല അസംസ്കൃത വസ്തു. മാൻ സംരക്ഷിത മൃഗവും പശുവും കാളയും വിശുദ്ധ മൃഗവും ആയി മാറിയ പുതിയ സാഹചര്യത്തിൽ ഇനി അവശേഷിക്കുന്നത് പാവം ആടുകൾ മാത്രമാണ്. സാധാരണയായി ഇന്ത്യയിൽ പ്രത്യേകമായി 4 തരത്തിലുള്ള പാവകളിയാണ് പാരമ്പര്യമായി കണ്ടുവരുന്നത്. തോൽപ്പാവക്കൂത്ത് അഥവാ ഷേഡോ പപ്പറ്റ്, ലെതർ പപ്പറ്റ് പ്ലേ എന്നെല്ലാം ഇതിനെ പറയും. അതുകൂടാതെ ഗ്ലൗ പപ്പറ്റ്, കയ്യുറപ്പാവകളി.
പാവക്കഥകളി എന്നുള്ള രീതിയിൽ ഇപ്പോൾ കേരളത്തിലുണ്ട്. ഇതേമാതിരി ഇന്ത്യയിൽ പല ഭാഗങ്ങളിലുമുണ്ട്. ഇനി റോഡ് പപ്പറ്റ് മുളവടി കൊണ്ടുള്ള പാവകളി ബംഗാൾ മുതലായ ഭാഗങ്ങളിലെല്ലാം ഉണ്ട്. പിന്നെ സ്ട്രിംഗ് പപ്പറ്റ് രാജസ്ഥാൻ മുതലായ ഭാഗങ്ങളിലെല്ലാം ആ സ്ട്രിംഗ് പപ്പറ്റ് വളരെയധികം തുകൽനാച്ചി എന്നുള്ള പേരിൽ അറിയപ്പെട്ടു വരുന്നു. ഞങ്ങൾ തോൽപ്പാവക്കൂത്തുമായി പല വിദേശ രാജ്യങ്ങളിലും പോയപ്പോൾ ഇന്തോനേഷ്യ, അതുപോലെ തന്നെ മലേഷ്യ, തായ്ലൻഡ്, സ്വീഡൻ, ചൈന, ജപ്പാൻ മുതലായ എല്ലാ രാജ്യങ്ങളിലും, ലോകത്തിൽ ഏറെക്കുറെ എല്ലാ രാജ്യങ്ങളിലും പാവകളിയുണ്ട്. പക്ഷേ കേരളത്തിൽ പാവകളി ക്ഷേത്രത്തിൽ ആചാരാനുഷ്ഠാനത്തിൻ്റെ ഭാഗമായി ഒരു കഥ തന്നെ തുടർച്ചയായി ഒരേ ക്ഷേത്രത്തിൽ തന്നെ എല്ലാ വർഷവും അവതരിപ്പിച്ചു വരുന്നു. ഇത്രയും വിശദമായി തോൽപ്പാവക്കൂത്ത് മറ്റുള്ള സ്ഥലങ്ങളിലൊന്നും കണ്ടിട്ടില്ല. തായ്ലൻഡിൽ തന്നെ 300 പാവകളി സംഘങ്ങളുണ്ട്. പക്ഷേ അവിടെയെല്ലാം അവർ പല പല മാറ്റങ്ങളും കൊണ്ടുവന്നു കഴിഞ്ഞു. അതിൻ്റെ പിൻവാദ്യങ്ങൾ ഓർക്കസ്ട്ര മുതലായ വാദ്യങ്ങൾ ഉപയോഗിച്ച് വരുന്നു. ഇലക്ട്രിക് ബൾബുകളാണ് ഉപയോഗിച്ച് വരുന്നത്. എന്നാൽ കേരളത്തിലെ പാവകളി മാത്രം വിളക്കുമാടമെന്ന് പറയപ്പെടുന്ന തണ്ടിൽ 11 തേങ്ങ ഉടച്ച് 21 മുറി വെച്ച് അതിൽ ആ ദീപത്തിലാണ് തോൽപ്പാവക്കൂത്ത് കാണിച്ചു വരുന്നത്. ഈ 47 കളരി എന്നുള്ള സങ്കല്പം ഏറ്റവും വലിയ സ്റ്റേജ് കേരളത്തിൽ മാത്രമാണത്. ലോകത്തിൽ തന്നെ പാവകളിക്ക് ആദ്യമായി പെർമനൻ്റ് പപ്പറ്റ് തിയേറ്റർ ഉണ്ടായത് കേരളത്തിലാണ്. അതുപോലെ തന്നെ ഏറ്റവും ഭംഗിയുള്ള പാവകളും കേരളത്തിൻ്റെ പാവകൾ തന്നെയാണ്. തോൽപ്പാവക്കൂത്തിൽ പണ്ട് രാമായണ കഥ മാത്രമാണ് ഉപയോഗിച്ചിരുന്നത്. ഇന്ന് ആ ക്ഷേത്രകല തന്നെ നമ്മൾ 1 മണിക്കൂറായി പുറം വേദിയിൽ അവതരിപ്പിച്ച് വരുന്നുണ്ട്. രാമായണത്തിൻ്റെ പുറമെ ഭക്തിസാന്ദ്രമായി തന്നെ ശ്രീകൃഷ്ണജനനം, നരസിംഹാവതാരം, ശ്രീബുദ്ധ ഉപദേശം എന്നീ കഥകളും പുതിയ കുറേ കണ്ടംപററി സ്റ്റോറീസും അത് ഓരോ സമയത്ത് ഏതാണ് പ്രോബ്ലം എന്ന് നോക്കി സോഷ്യൽ ഇൻട്രസ്റ്റുള്ള സ്റ്റോറീസ് നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ ഇതുകൊണ്ട് സാമ്പത്തികമായി ഒരാൾക്ക് ജീവിക്കാനുള്ളതൊന്നും ഇതേവരെ തോൽപ്പാവക്കൂത്ത് ലഭിച്ചിട്ടില്ല. കാരണം ഞങ്ങളൊക്കെ വേറെ ഏണിങ് ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ് ഈ ഇതിനൊരു പാഷനായി മാത്രം കൊണ്ടു നടക്കുന്നത്. യവനങ്ങാട് തിയേറ്ററിന്റെ കീഴിൽ ആദിത്യ രാജാവും അവസാനത്തെ റാണിയും എന്നുള്ള നാടകത്തിൽ നമ്മൾ ചെയ്യുകയുണ്ടായി. അതുപോലെ തന്നെ ഫോക്ക്ലാൻഡ് ജയരാജ് സാർ അവരുടെ സുഹൃത്തായ ചന്ദ്രരാജ് സാറിന്റെ കീഴിൽ ലങ്കാലക്ഷ്മി എന്നുള്ള നാടകം, മക്കൾക്കൂട്ടം, അതുപോലെ തന്നെ KPAC എന്ന നാടകത്തിൽ പ്രേമസാഗരം, അതുപോലെ തന്നെ സ്വാമമാധവം, ജിഷ തൃശൂർ അവരുടെ നാടകത്തിൽ ചെയ്യുകയുണ്ടായി. അങ്ങനെ ഒരുപാട് നാടകങ്ങളിലെല്ലാം നമ്മൾ തോൽപ്പാവക്കൂത്ത് ആഡ് ചെയ്ത് ഈ തോൽപ്പാവക്കൂത്തിന്റെ പ്രചരണാർത്ഥം ജനകീയമാക്കുന്നതിന് വേണ്ടി പല പല നാടകങ്ങളിലും സിനിമകളിലും അതുപോലെ തന്നെ പല പല സ്റ്റേജുകളിൽ ഇന്ത്യക്കകത്തും വിദേശ രാജ്യങ്ങളിലുമെല്ലാം തോൽപ്പാവക്കൂത്ത് നടത്തി വരുന്നു. ഒരുപക്ഷെ കഴിഞ്ഞ നിരവധി വർഷങ്ങളായിട്ട് ഈ തോൽപ്പാവക്കൂത്ത് നടത്തുന്ന പാലക്കാടും തൃശ്ശൂരും അതുപോലെ മലപ്പുറം ജില്ലയിലും പെട്ട കൂത്തുമാടങ്ങളിൽ പാരമ്പര്യമായി നടത്തുന്ന പരിപാടിക്ക് പുറമേ തോൽപ്പാവക്കൂത്തിന് മറ്റ് പ്രദേശങ്ങളിൽ, മറ്റ് മാധ്യമങ്ങളിൽ, അതുപോലെ തന്നെ മറ്റ് വേദികളിൽ ഇടം പിടിക്കാനുള്ള ഒരു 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 പ്രയത്നം വിശ്വനാഥൻപിള്ളയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. എൻ്റെ അച്ഛനായ ശ്രീ കെ കൃഷ്ണൻകുട്ടിപ്പുലവർ അവരുടെ കൂടെ 1987 മുതൽ സ്വീഡൻ, ജർമ്മനി, ഗ്രീസ്, സിംഗപ്പൂർ, അതുപോലെ തന്നെ സ്പെയിൻ, ജപ്പാൻ, അയർലൻഡ്, ഡോക്ടർ ജയരാജ് അവരുടെ കീഴിൽ ദക്ഷിണ കൊറിയ, ചൈന, തായ്ലൻഡ് ഒരുപാട് രാജ്യങ്ങളിൽ അവതരിപ്പിക്കാനുള്ള ഭാഗ്യം എനിക്ക് സിദ്ധിച്ചിട്ടുണ്ട്. പുരാതന സിനിമയുടെ ഒരു തുടക്കം ഇതായിരുന്നു. അതിൽ നിന്നാണ് നമ്മുടെ സിനിമകളൊക്കെ വന്നതെന്ന് പറയുന്നുണ്ട്. എന്തായാലും കുട്ടികൾക്ക് അതൊരു അറിവായി, അത് അവതരിപ്പിക്കാനും പിന്നെ അതിൻ്റെ അവതരണം നല്ല ഗംഭീരമായിട്ട് തന്നെ അവരത് അവതരിപ്പിച്ചു. പിന്നെ കളരിയിലെ കുട്ടികൾക്ക് പല പല കാര്യങ്ങൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നെങ്കിലും കൂടിയിട്ട് ഇങ്ങനെ ഒരു ഈ പാവക്കൂത്ത് ആദ്യമായിട്ടാണ് അവർ കാണാൻ സാധിച്ചത്. പാവക്കൂത്തിന്റെ ഭാവിയെക്കുറിച്ച് ആശങ്കകൾ നിലനിൽക്കുമ്പോഴും ലോകമാകെ അംഗീകരിച്ചു കഴിഞ്ഞ ഒരു കല എന്ന നിലയ്ക്ക് അതിനെ സാമ്പത്തിക സഹായവും പ്രോത്സാഹനവും നൽകി പോഷിപ്പിക്കേണ്ടത് ഭരണകൂടത്തിന്റെ ചുമതലയാണ്. ഫെല്ലോഷിപ്പായും അവാർഡുകളായും അന്തർദേശീയ വേദികളിൽ അവതരിപ്പിക്കാനുള്ള അവസരങ്ങളായും സമീപകാലത്ത് സർക്കാർ ചിലതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും കലാകാരന്മാരുടെ അതിജീവനത്തിന് അത് പോരാ എന്നാണ് വിശ്വനാഥ പുലവർ പറയുന്നത്. കൂടുതൽ സ്പോൺസർമാർ മുന്നോട്ട് വരേണ്ടതുണ്ട്.
തോൽപ്പാവക്കൂത്ത് ഉപയോഗിക്കുന്ന കഥ രാമായണമാണ്. ആദ്യത്തെ മഹാകാവ്യം രാമായണം തന്നെയാണ്. എത്രയോ വർഷങ്ങളായി തലമുറകളായി കൈമാറി രാമായണം ഇന്നും ശോഭയോടുകൂടി നിലനിൽക്കുന്നു. ആ രാമായണം കഥ ചെയ്യുന്ന തോൽപ്പാവക്കൂത്തും നിലനിൽക്കും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.